St. Mary's Radio, St. Mary's Water Girl, St. Mary's Radio. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സെന്റ് മേരീസ് റേഡിയോയിലേക്ക് സ്വാഗതം. സെന്റ് മേരീസ് വാർത്തകൾ വായിക്കുന്നത് ആൽഫി എഡിസൺ, സ്റ്റാൻഡേർഡ് 9B. പ്രധാന വാർത്തകൾ. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആവാസ വ്യവസ്ഥയിലെ തനത് ഫലവൃക്ഷങ്ങളും ഭക്ഷ്യസുരക്ഷയും എന്ന പേരിൽ ഒരു വെബിനാർ സംഘടിപ്പിച്ചു. ഓണത്തിന് ഒരുമുറ പച്ചക്കറി എന്ന പേരിൽ നാടിനൊപ്പം നന്മയോടെ സെന്റ് മേരീസ്. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ വാരം ആചരിച്ചു. June 20 ഫാദേഴ്സ് ഡേ ആഘോഷിച്ചു. ലഹരിരഹിത പുലരിക്കായി ദീപം തെളിയിച്ച് ചേർത്തല സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. സ്മാർട്ട് ഫോൺ ചലഞ്ചിലൂടെ ഒരു കൈത്താങ്ങായി സെന്റ് മേരീസ് ജിഎച്ച്എസ് ചേർത്തല. കരുതൽ പദ്ധതിയുടെ ഭാഗമായി ചികിത്സാ ധനസഹായ വിതരണം ചെയ്തു. July 5 പ്രശസ്ത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം. വാർത്തകൾ വിശദമായി. June 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ ആവാസ വ്യവസ്ഥയിലെ വ്യതിയാനങ്ങളെ കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകയായ അമൃത മാഡം ക്ലാസ് എടുക്കുകയും മനസ്സിലാക്കി തരികയും ചെയ്തു. ഹെഡ് മിസസ് ലിസിയാമ ടീച്ചറും സീഡ്സിന്റെ പ്രവർത്തകരായ അധ്യാപകരും നേതൃത്വം നൽകി. കുട്ടികളും പങ്കെടുത്തു. കുട്ടികൾക്ക് ഇതൊരു നല്ല അനുഭവമായിരുന്നു. June 16 സെന്റ് മേരീസ് ജിഎച്ച്എസിൽ നാടിനൊപ്പം നന്മയോടെ എന്ന ലക്ഷ്യവുമായി ഓണത്തിന് ഒരുമുറ പച്ചക്കറി എന്ന പദ്ധതി സ്കൂൾ മാനേജറായ ബഹുമാനപ്പെട്ട റെവറൻഡ് ഡോക്ടർ ഫാദർ ആൻഡോ ചേരാം തുരുത്തി ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴിയിലെ യുവ കർഷകനായ ശ്രീ സുജിത്തും സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് മാസ്റ്റർ അനന്തകൃഷ്ണനും പങ്കെടുത്തു. ഇതിന്റെ തുടർച്ചയായി പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂളിൽ അധ്യാപകർ തളിർ എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി. June 19 വായനാ ദിനത്തോടനുബന്ധിച്ച് സെന്റ് മേരീസിൽ വായനാ ദിനാചരണം ആരോഗ്യകാര സ്ഥിര സമിതി അധ്യക്ഷ ലിസി ടോമി മാഡം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും യുവ എഴുത്തുകാരിയുമായ അലീന കുര്യാക്കോസിനെ ആദരിച്ചു. മാതൃഭൂമി സീഡ്സിന്റെ ഭാഗമായി അഞ്ജലി രാജൻ ദിലീപ് മാഡം ഒരു പുസ്തകത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് വളരെ നല്ല ക്ലാസ് എടുക്കുകയും വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി തരികയും ചെയ്തു. June 20 ഫാദേഴ്സ് ഡേ സ്കൂളിൽ വളരെ മനോഹരമായി ആഘോഷിച്ചു. എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ അവരുടെ അച്ഛന്മാരെ അനുമോദിക്കുകയും ആശംസാ കാർഡ് കൈമാറുകയും ചെയ്തു. അവരോടൊപ്പം നിന്ന് ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. ലഹരിയില്ലാത്ത ഭവനം, ലഹളയില്ലാത്ത ഭവനം എന്ന സന്ദേശവുമായി ചേർത്തല സെന്റ് മേരീസ് ജിഎച്ച്എസിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും ഭവനങ്ങളിൽ ലഹരി വിരുദ്ധ ദീപം തെളിയിച്ചു. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വെബിനാറിൽ ലഹരിക്കെതിരെ പോരാട്ടം എന്ന വിഷയത്തെ ആസ്പദമാക്കി സിവിൽ എക്സൈസ് ഓഫീസറും ചേർത്തല റേഞ്ച് വിമുക്തി കോർഡിനേറ്ററുമായ ശ്രീജ എസ് മാഡം ക്ലാസ് നയിച്ചു. സ്കൂൾ ഹെഡ് മിസസ് ലിസിയാമ ടീച്ചർ, അധ്യാപകരായ എൽസി ടീച്ചർ, അജി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. July 1 ഡോക്ടേഴ്സ് ഡേ. ഈ ദിനം വളരെ വിപുലമായി സ്കൂളിൽ ആചരിച്ചു. കുറെ കുട്ടികൾ കുട്ടി ഡോക്ടർമാരായി. ഈ കൊറോണ കാലത്ത് സ്വന്തം ജീവൻ വകവെക്കാതെ നമുക്ക് വേണ്ടി ജീവൻ ത്യജിക്കുന്ന ഡോക്ടർമാരെ നന്ദിയോടെ സ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ അനുമോദിക്കുകയും ചെയ്തു. ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് പഠന സൗകര്യം ഉറപ്പാക്കുന്നതിനായി ചേർത്തല സെന്റ് മേരീസ് സ്കൂളിൽ ആരംഭിച്ച കൈനിറയ കരുതൽ പദ്ധതിയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കരുതൽ പദ്ധതിയുടെ തന്നെ ഭാഗമായി ചികിത്സാ ധനസഹായ വിതരണം സ്കൂൾ മാനേജർ റെവറൻഡ് ഡോക്ടർ ഫാദർ ആൻഡോ ചേരാം തുരുത്തി നിർവഹിച്ചു. അതോടൊപ്പം 30 കുട്ടികൾക്ക് സ്മാർട്ട് ഫോണും വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മാഡം, ആരോഗ്യകാര്യ സ്ഥിര സമിതി അധ്യക്ഷ ലിസി ടോമി മാഡം, ഹെഡ് മിസ്സസ് ലിസിയാമ ടീച്ചർ, PTA പ്രസിഡന്റ് TC ആന്റണി, അധ്യാപക പ്രതിനിധി മാത്യു സാർ എന്നിവർ പങ്കെടുത്തു. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനായ പ്രശസ്ത കഥാകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ ഓരോ ക്ലാസ്സിലും വ്യത്യസ്ത വിധത്തിൽ നടന്നു. സാഹിത്യ ചർച്ചകൾ, സാഹിത്യ രചനകൾ, ബഷീറിന്റെ നോവലുകളിലെ കഥാപാത്ര അനുകരണങ്ങൾ എന്നിങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളാണ് ഈ കുട്ടികൾ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതോടെ സെന്റ് മേരീസിലെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി. സെന്റ് മേരീസ് വാർത്തകൾ.
വാർത്തകൾ സെന്റ് മേരീസ് റേഡിയോ. നമ്മുടെ സ്വന്തം ബേൽപൂർ സുൽത്താനെ പറ്റി ഒരു കവിതയായാലോ. ആലാപനം ജെറീന സജീവ്. തലയോലപ്പറമ്പെന്ന ഗ്രാമമുണ്ട്, വൈക്കം എന്നുള്ള ദേശമുണ്ട്, ബേപ്പൂർ സുൽത്താൻ എന്നുള്ള നാമത്തിൽ അറിയപ്പെട്ടുള്ളൊരു ആളുമുണ്ട്. അമ്മ കിളിയെ നീ ചൊന്നിടുമോ, ബേപ്പൂർ സുൽത്താനെ നാളെ പറ്റി കേട്ടല്ലോ ഞാൻ ഇന്നെല്ലാം. ഒത്തിരി ഒത്തിരി പൊൻസ്മൃതികൾ മാങ്കോസ്റ്റീൻ തണലായി തൂവാന തുമ്പിക്ക് ഇരിപ്പിടമായിരുന്നെന്ന കാര്യം സർവമതസ്ഥരും ഒന്നെന്നു ചൊല്ലി ബേപ്പൂർ സുൽത്താൻ വാഴുന്നു. ആഹ്ലാദത്തിമർപ്പില്ലാടി കളകളനാദമായി കിളികളുമേ മധുരം പൊഴിക്കുന്നു തൊടിയിലെ ഫലങ്ങൾ മധുരത്തിൻ ആഴം പറവതാണോ. ഇണയറ്റു വീഴവേ തുണയേറ്റിടുന്നു, എഴുത്തെന്ന വട്ടിനെ ചേർത്തണച്ചു ആരുടെ ഹൃത്തിലും ആഴ്നിറങ്ങി പരോപകാരം പ്രണവം ചൊരിയുന്നു. മാനവഹൃത്തിൽ വിളങ്ങിടുന്നു എന്നും മാനവഹൃത്തിൽ വിളങ്ങിടുന്നു. തലയോലപ്പറമ്പെന്ന ഗ്രാമമുണ്ട്, വൈക്കം എന്നുള്ള ദേശമുണ്ട്, ബേപ്പൂർ സുൽത്താൻ എന്നുള്ള നാമത്തിൽ അറിയപ്പെട്ടുള്ളൊരു ആളുമുണ്ട്. അമ്മ കിളിയെ നീ ചൊന്നിടുമോ, ബേപ്പൂർ സുൽത്താനെ നാളെ പറ്റി, ബേപ്പൂർ സുൽത്താനെ നാളെ പറ്റി, ബേപ്പൂർ സുൽത്താനെ നാളെ പറ്റി. നമുക്ക് ഒരു ലളിതഗാനം കേൾക്കാം. ആലാപനം സെന്റ് മേരീസിലെ കൊച്ചു ഗായിക ജിനിയ. നിറവുമില്ല നിലാവിൻ മായിക ഭാവമില്ല, നീലാംബരിയല്ല നിറവുമില്ല നിലാവിൻ മായിക ഭാവമില്ല. ഏതോ വിഷാദ ഹൃദന്തം പകന്നൊരു ഈണവും താളവും മാത്രം, ഏതോ വിഷാദ ഹൃദന്തം പകന്നൊരു ഈണവും താളവും മാത്രം, ഈണവും താളവും മാത്രം. ഈ ഗാനം ഗാനം ഗാനം, ഈണം ഈണം ഈണം. നീലാംബരിയല്ല നിറവുമില്ല നിലാവിൻ മായിക ഭാവമില്ല, പിച്ചവയ്ക്കും പിഞ്ചുപാദങ്ങൾ പോലെ, ഉത്തരം കിട്ടാ കടം കഥ പോലെ, പിച്ചവയ്ക്കും പിഞ്ചുപാദങ്ങൾ പോലെ, ഉത്തരം കിട്ടാ കടം കഥ പോലെ. നാവിൽ വഴങ്ങാത്ത വാക്കുകൾ വാടാത്ത മാലയായി കൂർത്തതു പോലെ, മാലയായി കൂർത്തതു പോലെ. ഈ ഗാനം ഗാനം ഗാനം, ഈണം ഈണം ഈണം. നീലാംബരിയല്ല നിറവുമില്ല നിലാവിൻ മായിക ഭാവമില്ല, ഏതോ വിഷാദ ഹൃദന്തം പകന്നൊരു ഈണവും താളവും മാത്രം, ഏതോ വിഷാദ ഹൃദന്തം പകന്നൊരു ഈണവും താളവും മാത്രം.
ഈ ഗാനം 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 ഈണം ഈണം സെന്റ് മേരീസ് വാർത്തകൾ സെന്റ് മേരീസ് വാർത്തകൾ.